ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മൾ റൈസിന് പോകുന്നു. മൂന്നലാണ് നമ്മളെന്തായാലും പൊട്ടിച്ചിട്ടുണ്ട്. യെസ് ജയിക്കോ, ജയിച്ചു ഗൈസ്. ഇത്ര സിമ്പിളാണ്. നമുക്കൊന്നുകൂടി വേറെ കളികളെല്ലാം പൊട്ടി എത്രയോ ബാക്കിലാണ്. ഒമ്പത് മതി. നമുക്ക് പെട്ടെന്ന് 3000 എത്ര നമുക്ക് ഒരു കാർ എടുക്കണം. നമ്മുടെ ഉള്ള 29,000 നമുക്ക് ഈ വണ്ടി എടുക്കണം. നമുക്ക് റേസിങ്ങിന് പോവാം.
കാറിനായിരുന്നു 40-ലൊക്കെ നമ്മൾ ഈ കാറായിട്ട് ജയിച്ചിട്ടാ പോകുന്നുള്ളൂ ജയിച്ചിട്ട് ഈ കാറ് മേടിച്ചേക്കണ പൊട്ടാൻ നടന്നു ഒരു പൊട്ടക്കാറ് പോയി നമ്മളിത് ജയിച്ചിട്ടാ പിന്മാറുന്നത് വേഗം പോട്ടെ വേഗം പോട്ടെ വേഗം പോട്ടെ പൊട്ടി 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 അടിച്ചോക്കാം ജയിക്കണം ഫൈവ് ലെവലായി കാറ് വലിയ റേറ്റിനൊന്നും എടുക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ജയിച്ചു ലാസ്റ്റ്. എത്ര ഉള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക.